BSF in the Adigara Berdi Padananchilina, under the kilometre, Vardi Pichadore, Kurdel Akate Kirangan Sena. Pakistan, Bangladesh, Indira, Jingalumai, Adurti Pangadana, Paschima Bangal, Assam, Punjab, Samstanangali, BSF in the Adigara Berdi Vardi Pichirikanada. Rajingalumai, Adurti Pangadana, Samstanangali, Suraksha Vardi Pikuga and Adana, Lixium. Enal in Nadabadi Edur Tirengatu and Rikugiana, Paschima Bangal, Punjab Sarkarigal. Kendra agency will be Ubiogichula BJP Sarkar in the Idabadalani the Nana, it is some stanangal of Vimarshi Chirikinada. Bangladesh in the Nulla Kadanakaitam, Bengali Lake Vardi Chirikugiana. Bengali Lake Kadanakairan, the Bangladeshical Viaja Rekal Undaki, Rajatin the Palab Haga Tekum, Katakunu. Kodum criminal were a rekshapadanadan Tavalamaki Rikinada, Indiana. Punjab Adarti Kalangalai, Pakistan, Lekshan Vichirikinadana. Rajatula Bhigarka, Aidangalum, Maikumarinum, Ethikinadanula Stiram Adartiana, Punjab. പഞ്ചാബിലേക്കുള്ള ലഹരിക്കടത്ത് തടയുന്നതിനും മറ്റും അതിർത്തി അടയ്ക്കണമെന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് പഞ്ചാബ് സർക്കാർ. എന്നിട്ടും ഇപ്പോൾ BSFന്റെ അധികാരപരിധി ഉയർത്തിയതിൽ കേന്ദ്രത്തോട് കൊമ്പുകോർക്കുകയാണ്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന മൂന്ന് സംസ്ഥാനങ്ങളിൽ സുരക്ഷ അതിശക്തമാക്കണമെന്നാണ് വിദഗ്ധരുടെ ഉൾപ്പെടെ നിലപാട്. പശ്ചിമബംഗാൾ, അസം, പഞ്ചാബ് സംസ്ഥാനങ്ങളിലാണ് BSFന്റെ അധികാരപരിധി 15ൽ നിന്ന് 50 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അർദ്ധസൈനിക വിഭാഗത്തിന്റെ അധികാരപരിധി ഉയർത്തുന്നത് സംസ്ഥാനത്തിന്റെ അധികാരത്തിലുള്ള കടന്നുകയറ്റമാണെന്ന് പശ്ചിമബംഗാളും പഞ്ചാബും ആരോപിക്കുന്നു. അധികാരപരിധി ഉയർത്തിയതോടെ ഈ മേഖലയിൽ പരിശോധന നടത്താനും നിരോധിത വസ്തുക്കൾ പിടിച്ചെടുക്കാനും ആളുകളെ അറസ്റ്റ് ചെയ്യാനും BSFന് അധികാരമുണ്ടായിരിക്കും. ഇതോടെ കേന്ദ്ര നീക്കത്തിനെതിരെ സംസ്ഥാനങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഫെഡറൽ തത്വങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റമാണിതെന്ന് പഞ്ചാബ്, ബംഗാൾ സംസ്ഥാനങ്ങൾ പ്രതികരിച്ചത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഇടപെടലാണെന്നും വിമർശനം ഉയർന്നു. അന്താരാഷ്ട്ര അതിർത്തിയിൽ BSFന്റെ അധികാരപരിധി 50 കിലോമീറ്ററായി ഉയർത്തിയ കേന്ദ്ര സർക്കാരിന്റെ ഏകപക്ഷീയമായ തീരുമാനത്തെ ശക്തമായി എതിർക്കുന്നുവെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നി പറഞ്ഞു. ഇത് ഫെഡറലിസത്തിനെതിരായ ആക്രമണമാണ്. യുക്തിരഹിതമായ നടപടി ഉടൻ പിൻവലിക്കണമെന്ന് അമിത്ഷായോട് ആവശ്യപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുകയാണെന്ന് ബംഗാൾ മന്ത്രിയും തൃണമൂൽ നേതാവുമായ ഫർഹാദ് ഹക്കിം പറഞ്ഞു. ക്രമസമാധാനം ഒരു സംസ്ഥാന വിഷയമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അതിൽ ഇടപെടാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. 2014ൽ അതിർത്തി സംസ്ഥാനങ്ങളിലും ജമ്മുകശ്മീർ മേഖലയിലും കള്ളക്കടത്ത് തടയുന്നതുമായി ബന്ധപ്പെട്ട് BSFന് 15 കിലോമീറ്റർ ചുറ്റളവിൽ ചില പ്രത്യേക അധികാരം നൽകിയിരുന്നു. ഇത് 50 കിലോമീറ്ററായി ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയത്. അതിർത്തിയിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള ആയുധക്കടത്തും കള്ളക്കടത്തുമടക്കം വർദ്ധിച്ച സാഹചര്യത്തിലാണ് നടപടി. ഗുജറാത്തിൽ അതിർത്തിക്ക് സമാന്തരമായി 80 കിലോമീറ്ററായിരുന്ന അധികാരപരിധി 50 കിലോമീറ്ററായി കുറച്ചിട്ടുണ്ട്. എന്നാൽ രാജസ്ഥാനിൽ അധികാരപരിധിയിൽ മാറ്റം വരുത്തിയിട്ടില്ല. മേഘാലയ, നാഗാലാൻഡ്, മിസോറാം, ത്രിപുര, മണിപ്പൂർ സംസ്ഥാനങ്ങളിലാകട്ടെ കൃത്യമായ പരിധി നിശ്ചയിച്ചിട്ടുമില്ല. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.